Hi friends, appa ellarkum pudhiya video like swagatham. Appa innu njan parayan pogunnathu Aprilia SR 160 carbon nu parayunna model ne kurichu review aanu. Appa ivide nokkayina namukku ee SR carbon nokke ezhuthittundu. Pinne indinte carbon inde peru varan karanam idinte ivide nokkiya namukku oru carbon finish undu. Pinne idinte indicator nu parna LED aanu. Ivide namukku oru carbon de finish undu. Avunde Aprilia nu ezhuthittundu. Pinne ivide indicatorum halogen aanu ullathu. പിന്നെ ഇതിന്റെ മുമ്പിലത്തെ ഹെഡ്ലൈറ്റും ഹാലോജൻ ആണ്. നമുക്ക് ഡി ആർ എൽ അങ്ങനെയൊന്നും കിട്ടുന്നില്ല. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട്. സിംഗിൾ ചാനൽ എ ബി എസ് ആണുള്ളത്. പിന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ സൈസ് 120/70/14 ആണ്. പിന്നെ ഇവിടെ എ ബി എസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ടയർ നോക്കിയാൽ കാർബൺ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ 160 എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ എൻജിൻ പവർ. പിന്നെ ഇത് നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള സ്വിച്ചാണ് ഇവിടെ. ഇത് സാധാരണ ഒരു സ്പീഡോമീറ്റർ ആണ്, അനലോഗ്. പിന്നെ ഈ സൈഡിൽ ഒരു ചെറിയ ഒരു ഡിസ്പ്ലേ പോലെ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോളും ഇൻഡിക്കേറ്ററും ഹോണിൻ്റെ ഒക്കെ കൺട്രോളാണുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ സർവീസ് എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ 250 to 750 കിലോമീറ്ററിലാണ്. പിന്നെ ബാക്കി എല്ലാ സർവീസും തന്നെ 3000 കിലോമീറ്ററിലാണുള്ളത്. പിന്നെ ഇവിടെ നോക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു കാർബണിൻ്റെ ആ ഒരു ഫിനിഷ് ഉണ്ട്. പിന്നെ ഇത്ര കാർബൺ എന്ന് എഴുതിയിട്ടുമുണ്ട്. പിന്നെ ഇവിടെ SR 160 എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ നമുക്ക് 160 cc എൻജിൻ ആണുള്ളത്. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ഹലോജൻ ആണ്. ബ്രേക്ക് ലൈറ്റും ഹലോജൻ ആണ് ഈ വണ്ടിയിൽ. പിന്നെ ഈ വണ്ടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 118 kg ആണ്. വീൽ ബേസ് 1365 mm ആണ്. പിന്നെ ഈ വണ്ടിയിൽ നമുക്ക് മാക്സിമം പവർ 11 PS മാക്സിമം ടോർക്ക് 11 Nm ടോർക്കാണുള്ളത്. പിന്നെ ഇവിടെ നോക്കാം, നമുക്ക് സാധനങ്ങളൊക്കെ തൂക്കി വെക്കാൻ ഒരു ചെറിയൊരു ഹോൾഡർ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ടൂൾ കിറ്റ് ആണുള്ളത്. പിന്നെ ഇവിടെ നോക്കിയാലും കാർബൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കാർബൺ ഫൈബറിൻ്റെ ആ ഒരു ഫിനിഷും ഉണ്ട്. പിന്നെ ഇതാണ് ഈ വണ്ടിയുടെ കീ. ഇത്തേൽ അപ്രില്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സീറ്റും അത്യാവശ്യം ഇതിൻ്റെ നല്ല കംഫർട്ടബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ സീറ്റ് തുറന്ന് നോക്കാം. ഇതിവിടെ നമുക്ക് ഇച്ചിരി ഹെൽമെറ്റ് ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് എന്ന് പറഞ്ഞാൽ 6 ലിറ്ററിൻ്റെ ആണുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 1.25 lakh ആണ് അപ്രോക്സിമേറ്റ്. ഇത് ഹൈദരാബാദിലെ പ്രൈസാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സീറ്റ് അടച്ചു വെക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വരെ ഗുഡ് ബൈ.